നിങ്ങൾ ടൈപ്പ് സെന്ററിൽ രാവിലെ പോയി ഇരിക്കുന്നില്ലേ? അവിടെ ആരെങ്കിലും വരുന്നുണ്ടോ? അതിന് ഞാനെന്ത് ചെയ്യാനാ? നശീകരണം പിടിച്ച ആ ടൈപ്പ് റൈറ്റർ വലിച്ചെറിഞ്ഞാലേ നമ്മൾ രക്ഷപ്പെടൂ. എന്നിട്ട് ഞാനെന്ത് ചെയ്യാനാ? കമ്പ്യൂട്ടർ വാങ്ങണം. ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടറാ. എങ്ങനെ വാങ്ങാൻ? ലോൺ എടുക്കണം. ഇവിടെ ഒരു ഒന്നിവിടെ. ആ എനിക്ക് യന്ത്രത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. നോ പ്രോബ്ലം. അതൊക്കെ ഞങ്ങളുടെ സ്റ്റാഫ് വന്ന് ക്ലിയർ ചെയ്തോളും. ഓ,
എനിക്കാവത്തില്ല മേരി, നീ നോക്ക്. ഇതെന്റെ വിവാഹസാരിയാ. പണ്ടിതിന് പെർഫ്യൂമിന്റെ മണായിരുന്നു. പണ്ട് അടിപൊളിയായിരുന്നു അല്ലേ? അങ്ങേരെ പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാം എൻ്റെ വിധി.